സ്വാഗതം മിക്ലോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ റിവ്യൂ ഒന്നും ചെയ്യാൻ പോകല്ല. ഇന്ന് നമ്മൾ നമ്മുടെ പഴയ ഡ്രൈവിംഗ് ലെസൺസിലേക്ക് കടക്കുകയാണ്. എങ്ങനെയാണോ ഒരു വണ്ടി ഓടിക്കേണ്ടത്, എങ്ങനെ ഒരു കാർ ഓടിക്കാം എന്നുള്ളത് വളരെ ശാസ്ത്രീയപരമായി വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവാണ്. അപ്പോൾ ഞാൻ എല്ലാ ഡ്രൈവിംഗ് ലെസൺസിലും പറയുന്ന പോലെ തന്നെ നിങ്ങൾ അറിയേണ്ടത്, നിങ്ങൾ ഓടിക്കാൻ പോകുന്ന കാറിൻ്റെ സൈസ് എന്താണ് എന്ന് നിങ്ങൾ വ്യക്തമായിട്ട് അറിയണം. അതിൻ്റെ 4 ടയറുകളും വരുന്നത് എവിടെയാണെന്ന് നിങ്ങൾ അറിയണം. അതുപോലെ നിങ്ങൾ കാറിൻ്റെ മൊത്തം ഒന്ന് സ്കാൻ ചെയ്യണം. അതിനുശേഷമേ ഒരു വണ്ടി നിങ്ങൾ ഓടിക്കാൻ തുടങ്ങുള്ളൂ. എന്താണ് വണ്ടിയുടെ സൈസ്, എന്താണ് വണ്ടിയുടെ വീതി, കാര്യങ്ങളൊക്കെ വ്യക്തമായി നിങ്ങൾ അറിയുക. അപ്പോൾ നിങ്ങളിങ്ങനെ സൈസ് നോക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ വണ്ടിയുടെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ 2 സൈഡ് വ്യൂ മിററില്ല, ആ സൈഡ് വ്യൂ മിററാണ് നിങ്ങളുടെ വീതി എന്ന് പറയുന്നത്. അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിൽ കുറിച്ചിടുക. നിങ്ങളുടെ കാറിൻ്റെ നീളം എന്ന് പറയുന്നത് ഫ്രണ്ട് ബമ്പറും റിയർ ബമ്പറും വരുന്ന ഭാഗം ഏതാണോ അതാണ് നീളം എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ഇനി ചെയ്യേണ്ടത് വണ്ടിക്കകത്തേക്ക് കയറുക എന്നുള്ളതാണ്. ഒരു മിനിറ്റ്. വണ്ടിക്കകത്ത് കയറുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഓടിക്കുന്ന കാറിൻ്റെ ടയർ പ്രഷർ കറക്റ്റ് ആണോ എന്ന് നോക്കുക. അത് നിങ്ങൾക്ക് അടുത്തുള്ള പമ്പിൽ ചെന്ന് നോക്കാവുന്നതാണ്. ഞാനൊരു ഡ്രൈവിങ്ങിൻ്റെ ശാസ്ത്രീയപരമായി അങ്ങ് പറയുന്നതുകൊണ്ട് അങ്ങ് പറയുന്നുള്ളൂ. ടയർ പ്രഷറിലേക്ക് കാര്യങ്ങളിലേക്ക് വണ്ടിക്കകത്ത് കയറിയ ശേഷം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ജസ്റ്റ് ഒന്ന് നോക്കുക നിങ്ങളുടെ ടയർ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നോക്കിയ ശേഷം മാത്രം വണ്ടിക്കകത്തേക്ക് കയറുക. ഇപ്പം എനിക്ക് മനസ്സിലായ ടയർ നേരെയാണ് ഇരിക്കുന്നത്. അപ്പോൾ സ്റ്റിയറിംഗ് പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെയാണ്. ഇത് നേരെയുള്ള സ്റ്റിയറിംഗ് പൊസിഷനാണ്. അഥവാ ഇനി സ്റ്റിയറിംഗ് പൊസിഷൻ മാറിയാണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ നീക്കുമ്പം സ്റ്റിയറിംഗ് അനങ്ങും. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും സ്റ്റിയറിംഗ് പൊസിഷൻ നേരെയല്ലെന്ന്. അത് പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ സ്റ്റിയറിംഗ് നേരെയാക്കി പിടിക്കുക. അതിനുശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വണ്ടിയുടെ കൺട്രോൾസ് മുഴുവൻ ഇരിക്കുന്നത് സ്റ്റിയറിംഗിലാണ്. എല്ലാം വ്യക്തമായിട്ട് അങ്ങ് പറഞ്ഞു തരുക, പ്രത്യേകിച്ച് ഒന്നും ചുരുക്കുന്നില്ല. അപ്പോൾ വണ്ടി ഏത് ഡയറക്ഷനിലേക്ക് പോകണം എന്നുള്ളത് നിങ്ങളുടെ സ്റ്റിയറിംഗ് ആണ്. നിങ്ങളുടെ കണ്ണ് എങ്ങോട്ട് പോകുന്നോ അങ്ങോട്ടായിരിക്കും നിങ്ങളുടെ സ്റ്റിയറിംഗും ചലിക്കുന്നത്. അതിനുശേഷം വണ്ടിയുടെ കൺട്രോൾസിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് ബ്രേക്ക് എന്ന് പറയുന്നത്. ഒരു വണ്ടിയുടെ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു വണ്ടിയുടെ ഏകദേശം 80% ഇരിക്കുന്നത് ബ്രേക്കിലാണെന്നാണ്. കാര്യം നല്ലൊരു ബ്രേക്കുള്ള വണ്ടിയാണ്. ബ്രേക്ക് കിട്ടിയാൽ പിന്നെ വണ്ടി അനങ്ങത്തില്ല. ബ്രേക്ക് മോശമാണെന്നുണ്ടെങ്കിൽ വണ്ടി നമ്മുടെ കൺട്രോളിലും അല്ല. അപ്പം ഈ നടുക്ക് വരുന്നതാണ് ബ്രേക്ക്, ലെഫ്റ്റ് സൈഡ് വരുന്നതാണ് ക്ലച്ച്, വലത് സൈഡ് വരുന്നതാണ് ബ്രേക്കിന്റെ വലത് സൈഡ് വരുന്നതാണ് ആക്സിലറേറ്റർ. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എപ്പോഴും ബ്രേക്കും ആക്സിലറേറ്ററും, അതായത് നിങ്ങളൊരു റേസ് കാർ ഡ്രൈവർ അല്ല എന്നുണ്ടെങ്കിൽ ബ്രേക്കും ആക്സിലറേറ്ററും നിങ്ങൾ വലതുകാലം കൊണ്ട് ഉപയോഗിക്കുക, ക്ലച്ച് ഇടതുകാലം കൊണ്ട് ഉപയോഗിക്കുക. അതായത് നിങ്ങളൊരു റേസ് കാർ ഡ്രൈവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടതുകാലം കൊണ്ട് ബ്രേക്ക് ചവിട്ടേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ സാധാരണ രീതി നിങ്ങൾ ഓടിക്കുമ്പോൾ ഇടത്തെ കാല് ക്ലച്ചിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക, ബാക്കി 2 കാലും ഇത് ഒരേ സമയം 2 കൂടെ ഒരുമിച്ച് ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഇനി അടുത്ത സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിയറാണ്. ഇതാണ് ഗിയർ. അപ്പോൾ ഗിയർ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, 7 ഗിയർ വരെയുള്ള വണ്ടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. ഇതിപ്പോൾ 4 ഗിയറുള്ള വണ്ടിയാണ്. 5th ഗിയർ വരുമ്പോൾ ഇവിടെ ഒരു 5ാമത്തെ ഒരു ഗിയറും കൂടെ വരും. എപ്പോഴും ഓഡ് ഗിയേഴ്സ് മുകളിലും ഈവൻ ഗിയേഴ്സ് താഴെയായിരിക്കും. 6 കാണുന്നത് റിവേഴ്സ് ഗിയർ. അപ്പോൾ ഗിയറിന്റെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാനായിട്ട്, നിങ്ങൾ പാർക്ക് ചെയ്ത്, അതായത് എല്ലാവരും പറയുന്ന പോലെ തന്നെ പാർക്ക് ചെയ്തിട്ട് ശേഷം നിങ്ങൾ ജസ്റ്റ് ഗിയർ ഒന്ന് മാറ്റി മാറ്റി കൊടുക്കുക. ഈ ഡയറക്ഷൻ കാണിക്കുന്ന പോലെ തന്നെ സൈഡിലോട്ട് ഇങ്ങനെ തട്ടി ഫസ്റ്റ് ഇടുക, അതേ സൈഡിലോട്ട് തന്നെ സെക്കൻഡ് ഇടുക. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടി ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ന്യൂട്രൽ ആയിരിക്കും. അതായത് എല്ലാ വണ്ടിയുടെയും നിങ്ങളൊരു ഗിയർ പൊസിഷനിൽ നിന്ന് ഫ്രണ്ടിലേക്കോ അല്ലെങ്കിൽ ബാക്കിലേക്കോ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രലിലേക്ക് വന്ന് നടക്കും. അവിടെ നിന്നാണ് പിന്നെ പോകുന്നത്. എപ്പോഴും നടുക്കുള്ള ഒരു ഡയറക്ഷനിലായിരിക്കും ഗിയർ വന്ന് നടക്കുന്നത്. അതായത് എപ്പോഴും ഗിയേഴ്സ് കിടക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 3ഡിലേക്കും 4ത്തിലേക്കും വിടാവുന്ന രീതിയിലായിരിക്കും ഗിയേഴ്സ് ഇടുന്നത്. അതായത് സൈഡ് ബേസ് നിങ്ങൾ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ 3ഡിലേക്കും 4ത്തിലേക്കും ആയിരിക്കും പോകുന്നത്. കണ്ടോ? അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കി, ഗിയർ ഇടുന്ന ആ ഡയറക്ഷൻ വെച്ച് നിങ്ങൾ മനസ്സിലാക്കുക. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, 4th, പിന്നെ റിവേഴ്സ്. ഇത് മനസ്സിലാക്കിയെടുക്കുക. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയെടുത്ത ശേഷം മാത്രം വണ്ടി ഓടിക്കുക. അല്ലാത്തെങ്കിൽ എന്താണ് പ്രശ്നം? നിങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലോട്ട് ഗിയറിലോട്ട് നോക്കി ഗിയർ ഇടും. ആ സമയത്ത് വണ്ടി ഏതെങ്കിലും വഴിക്ക് പോകും. അപ്പോൾ അത് വരുത്താതിരിക്കുക. ഗിയർ നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കണം. ഇനി ബാക്കി ഡ്രൈവിങ്ങിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ, വഴിയിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയും. ഈ ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്ന ഒരു സംഭവം മാറ്റാനായിട്ട്, ഇതിപ്പോൾ ഞാൻ കാണുന്ന പോലെ കണ്ടിരിക്കുന്നത്, ഈ വണ്ടി കാണാത്ത രീതിയിൽ നിങ്ങൾ മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, ഞാൻ വണ്ടി കാണുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലൈൻഡ് സ്പോട്ട്, അതായത് ഈ ഒരു സൈഡിൽ കൂടെ വരുന്ന വണ്ടി അല്ലെങ്കിൽ കാണത്തില്ല.
അതുകൊണ്ട് ബ്ലൈൻഡ് സ്പോട്ട് കറക്റ്റ് ക്ലിയർ ചെയ്ത് വെക്കുക. അതായത് വണ്ടി കാണരുത്, നിങ്ങൾ ഇരിക്കുമ്പോൾ വണ്ടിയുടെ ഭാഗം കാണാത്ത രീതി മിറർ വെക്കുക. ലെഫ്റ്റ് സൈഡിലെ മിറർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഇപ്പം എൻ്റെ ഒരു സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മിറർ, അതായത് ലെഫ്റ്റ് സൈഡിലെ മിറർ എനിക്ക് ഈ ബാക്ക് കാണുന്ന പോലെ വെക്കുന്നതാണ് എൻ്റെ ഡ്രൈവിംഗ് സൗകര്യം. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പം ഇതൊന്നുമല്ല, നിങ്ങൾക്ക് മൊത്തം കാണുന്ന രീതിയിൽ ഇങ്ങനെയും വെക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ സൈഡിൽ നിന്ന് വണ്ടി വരുന്നതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ലെഫ്റ്റ് സൈഡിലെ മിററിൻ്റെ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ റിയർ വ്യൂ മിററാണ് ബാക്കിയെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. സൈഡ് വ്യൂ മിററല്ല, ഈ റിയർ വ്യൂ മിററിലാണ് നിങ്ങളെല്ലാം ശ്രദ്ധിക്കുക. റിയർ വ്യൂ മിറർ ഇങ്ങനെ വെക്കണം, അതായത് നിങ്ങളുടെ ബാക്ക് വശവും ഈ സീറ്റിൻ്റെ ജസ്റ്റ് അവിടെ വെച്ച്, അതായത് ഫുൾ പുറയിലത്തെ വിൻഡോ മുഴുവൻ കാണുന്ന രീതിയിൽ റിയർ വ്യൂ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പം എൻ്റെ സൗകര്യം വെച്ചാണ് ഞാൻ ഇത് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്കിതിങ്ങനെ കണ്ടാൽ മതി. കാര്യം എനിക്ക് ലെഫ്റ്റ് സൈഡ് മിറർ ഞാൻ അധികം ഉപയോഗിക്കാറില്ല. അതായത് ഓടിക്കുന്ന സമയത്ത് എനിക്ക് ഉപയോഗം വരുന്നത് റൈറ്റ് സൈഡിലെ മിററും ഈ മിറർ മാത്രമാണ്. ലെഫ്റ്റ് സൈഡിലെ മിറർ എനിക്ക് അത്ര കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്പേസ് വരുമ്പം ആ സൈഡ് മുട്ടുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്, പേഴ്സണലി ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നീട് എനിക്ക് പറയാനുള്ളൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ, ഓൾവേസ് നിങ്ങൾ ഇടയ്ക്കൊക്കെ നിങ്ങളുടെ ഷോൾഡർ വഴി ഒന്ന് നോക്കുക. ജസ്റ്റ് ഷോൾഡർ വഴി ഒന്ന് ഗേസ് ചെയ്ത ശേഷം മാത്രമേ, അതായത് നിങ്ങൾ ജസ്റ്റ് ഷോൾഡർ വഴി ഇങ്ങനെ ഒന്ന് ഗേസ് ചെയ്ത ശേഷം മാത്രമേ വണ്ടി എടുക്കാവുള്ളൂ. ലെഫ്റ്റ് സൈഡിലാണ് ജസ്റ്റ് ഒന്ന് ഗേസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും വണ്ടി വരുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് സെൻസ് ചെയ്യാൻ പറ്റും. അതിനുശേഷം മാത്രമേ വണ്ടി എടുക്കാവുള്ളൂ. ഇപ്പം ഞാൻ ഇവിടുന്ന് എടുക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഗേസ് ചെയ്യും, അതിനുശേഷം മാത്രം വണ്ടി എടുക്കുക. അതൊന്ന് പ്രാക്ടീസ് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുമ്പം ഗിയർ ന്യൂട്രലിടുക. അതായത് മെക്കാനിക്കലായിട്ട് വണ്ടിക്ക് ഒരു കുഴപ്പവും വരാതിരിക്കുന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. ഗിയർ ന്യൂട്രലിടുക, ക്ലച്ച് ചവിട്ടുക, ക്ലച്ച് ചവിട്ടിയ ശേഷം കീ ഓൺ ആക്കുക. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർട്ടർ മോട്ടറിന്റെ വെൻഡക്സ് എന്ന് പറയുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ട്. ആ ഒരു സംഭവത്തിന് അധികം സ്ട്രെസ് കൊടുക്കാതിരിക്കാനൊക്കെയാണ് ഈ ക്ലച്ച് ചവിട്ടുക എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ നേരത്തെ വീഡിയോസിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്, അതിലേക്കൊന്നും പോകുന്നില്ല. ഇനി ഇതിന് ശേഷം വണ്ടി എടുക്കുന്ന കാര്യം, വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ സീറ്റ് ബെൽറ്റ് ഇടാൻ മറക്കരുത്. സീറ്റ് ബെൽറ്റ് ഉറപ്പായിട്ട് ഇടുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് ഗിയർ ഇട്ട ശേഷം, ക്ലച്ച് ഔട്ട് ഫസ്റ്റ് ഗിയർ ഇട്ട ശേഷം നിങ്ങൾ ക്ലച്ച് നിന്ന് വിടുമ്പോൾ ഈ ബ്രേക്ക് ചവിടി പിടിച്ചേക്കണം. വണ്ടിക്ക് ഫോർവേഡ് ത്രസ്റ്റ് വരുന്നൊരു ഭാഗമുണ്ട്. മുമ്പോട്ട് വണ്ടി ഇങ്ങനെ തെറിച്ച് നിൽക്കും. നേരെ പതുക്കെ ബ്രേക്ക് നിന്ന് വിട്ട ശേഷം നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് ചെയ്താൽ മതി. പതുക്കെ ബ്രേക്ക് നിന്ന് വിട്ട ശേഷം ക്ലച്ച് അയക്കുന്നതിനനുസരിച്ച് ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾ സൈഡ് നോക്കാൻ മറക്കരുത്. സൈഡ് നോക്കിയ ശേഷം പതുക്കെ വണ്ടി എടുക്കുക. അപ്പോൾ വണ്ടി ഒരു സ്പീഡിലേക്ക് എത്തിയ ശേഷം മാത്രമേ സെക്കൻഡ് ഗിയറിലേക്ക് മാറുക. ക്ലച്ച് വിട്ടിയ ശേഷം സെക്കൻഡ് ഗിയറിലേക്ക് മാറുക. അപ്പോൾ നിങ്ങൾ ക്ലച്ച് വിടുമ്പോൾ നിങ്ങൾ ഒരിക്കലും പെട്ടെന്ന് വിടരുത്, പട്ടേന്ന് ക്ലച്ച് വിടരുത്, പതുക്കെ ക്ലച്ച് വിടാവുള്ളൂ. അതിനുശേഷം ഒരു സ്പീഡ് കയറിയ ശേഷം തേർഡിലേക്ക് ഇടുക. ഈ സമയത്തൊന്നും ഗിയറിലോട്ട് നിങ്ങൾ നോക്കരുത്. അതായത് ക്ലച്ച് നിങ്ങൾ റിലീസാക്കി കഴിഞ്ഞാൽ കാലെടുത്ത് താഴെ വെച്ചോണം. ഓക്കെ, ഇനി ഞാൻ ബ്രേക്ക് പിടിക്കുന്ന കാര്യങ്ങൾ കാണിക്കാം. ബ്രേക്ക് പിടിക്കുന്നത് ആദ്യം ഒന്ന് ബ്രേക്ക് പിടിച്ച് സ്പീഡ് കുറച്ച ശേഷം മാത്രം ക്ലച്ച് ഔട്ട് ആവുള്ളൂ. അല്ലാതെ അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം പുതിയൊരു വണ്ടിയെ സംബന്ധിച്ചാണെങ്കിലും ഏത് വണ്ടിയെ സംബന്ധിച്ചാണെങ്കിലും കുറച്ചൊന്ന് സ്പീഡ് കുറച്ച ശേഷം മാത്രം നിങ്ങൾ ക്ലച്ച് ഔട്ടുക. ആദ്യം തന്നെ ക്ലച്ചും ബ്രേക്കും കൂടെ ഒരുമിച്ച് ഔട്ടായിരിക്കുക. ആദ്യം ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് പിന്നെ ക്ലച്ച് ഔട്ടുക. അതാണ് എപ്പോഴും ബ്രേക്ക് കുറച്ചുകൂടെ എഫക്റ്റീവ് ആണുള്ളത്. പിന്നെ ഇപ്പോൾ ഉള്ള ABS ഉള്ള വണ്ടികളെ സംബന്ധിച്ച് അതിൽ വലിയൊരു കാര്യമില്ല. എഞ്ചിൻ ബ്രേക്ക് കൊടുക്കുന്നതിൽ വലിയൊരു കാര്യം ഞാൻ കാണുന്നില്ല. കാര്യം കുറച്ചുകൂടെ വണ്ടിയുടെ ഒരു റിയാക്ഷൻ കുറച്ച് പെട്ടെന്നാണ്. പക്ഷേ ഹൈ സ്പീഡ്, അതുപോലെ ഹൈ സ്പീഡിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് ചെല്ലും ഈ എഞ്ചിൻ ബ്രേക്കിംഗ് കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അപ്പം ഹൈ സ്പീഡ് വരുമ്പം നിങ്ങൾ ഒന്ന് എഞ്ചിൻ ബ്രേക്കിംഗ് കൊടുക്കുക. അതായത് ABS ഉണ്ടെങ്കിൽ തന്നെയും കുറച്ച് എഞ്ചിൻ ബ്രേക്കിംഗ് കൊടുക്കുന്നതാണ് എപ്പോഴും നിങ്ങൾക്ക് കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്. അതായത് നിങ്ങളുടെ ബ്രേക്കിനും അത്രയധികം, അതായത് ബ്രേക്ക് പാഡിനും അത്രയധികം സ്ട്രെസ് വരത്തില്ല. നിങ്ങളുടെ നിങ്ങൾക്കൊരു കോൺഫിഡൻസും കിട്ടും. അത് നിങ്ങൾ അത്ര ഓടിച്ച് പരിചയം വരുമ്പോഴേ നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലാകത്തുള്ളൂ. സ്റ്റിയറിംഗ് പൊസിഷൻ പിടിക്കുന്ന കാര്യങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്റ്റിയറിംഗ് പൊസിഷൻ നിങ്ങൾ എവിടെ പിടിക്കാം, നിങ്ങൾക്ക് എവിടെ പിടിക്കാം, നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് പിടിക്കാം. പക്ഷെ ഒരു കാരണവശാലും നിങ്ങൾ വളവ് തിരിക്കുമ്പോൾ ഇങ്ങനെ പിടിച്ച് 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 ഇങ്ങനെ വിടരുത്. നിങ്ങൾ അന്നേരം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം. പതുക്കെ പതുക്കെ ക്ലച്ച് വിടുക. ഒരിക്കലും പട്ടയെന്ന് വിടരുത്. ക്ലച്ച് വിടുന്നതിനനുസരിച്ച് ആക്സിലറേഷൻ കൊടുക്കുക. ആ കാര്യം ഓർക്കുക. നിങ്ങളുടെ ജഡ്ജ്മെന്റ്, അതായത് ഞാൻ എങ്ങനെ കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്ത് പഠിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കയറി കാണുക.
നിങ്ങൾക്ക് ജഡ്ജ്മെന്റ് കാര്യങ്ങൾ മനസ്സിലാവും. ഞാൻ എപ്പോഴും വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എവിടെയാണോ എനിക്ക് ചെല്ലണ്ടേ, ഞാൻ ഏറ്റവും ഫാർത്തസ്റ്റ്, അതായത് ഏറ്റവും ദൂരമുള്ള ഒരു പൊസിഷനിലേക്ക് നോക്കിയാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്കുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ചും എനിക്കൊരു നല്ല ധാരണയും ആ സമയത്തുണ്ട്. അങ്ങനെയാണ് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഒരു കാരണവശാലും തൊട്ട് മുന്നിലുള്ള ഒരു സാധനത്തെ നോക്കി മാത്രം വണ്ടി ഓടിക്കരുത്. നിങ്ങൾക്ക് എന്തുമാത്രം അങ്ങേയറ്റത്തേക്ക് കാണാവോ അത് കാണുന്നത്. വളവ് തിരിക്കുന്ന ശ്രദ്ധിച്ചോണം. ഞാൻ ഒരിക്കലും വിട്ടുവിട്ട് പിടിച്ചല്ല. പിന്നെ സ്റ്റിയറിംഗ് നേരെയാക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും സ്റ്റിയറിംഗിനെ ഫ്രീ ആക്കി വിടരുത്. നിങ്ങളുടെ ചെറുതായിട്ട് നിങ്ങളുടെ ഒരു കൈ അവിടെ കൊടുക്കണം. ചെറുതായിട്ട് കൈ ഒന്ന് കൊടുത്ത് നിങ്ങളുടെ കൈയിലൂടെ മാത്രമേ, നിങ്ങളുടെ കൈയുടെ ഒരു ബ്രേക്കിംഗ് കൊടുത്ത ശേഷം മാത്രമേ സ്റ്റിയറിംഗ് നേരെയാക്കാൻ നിങ്ങൾ സമ്മതിക്കാവുള്ളൂ. ഫ്രീ ആയിട്ട് വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി നേരെയായി പോകും. നിങ്ങൾക്ക് കൺട്രോൾ തെറ്റിപ്പോകാനുള്ള അവസ്ഥ അവിടെ വരും. അത് ഞാൻ കാണിച്ചു തരാം ഫ്രീ ആയിട്ട് വിടുന്ന കാര്യങ്ങൾ. ഇറക്കം വരുമ്പോൾ നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് അനുസരിച്ച്, അതായത് നിങ്ങളുടെ ലിമിറ്റിൽ നിന്ന് വണ്ടി വിട്ടു പോകരുത്. അപ്പോൾ ഇറക്കം വരുമ്പോൾ മാക്സിമം നിങ്ങൾ ടോപ്പ് ഗിയറെ പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു ലോവർ ഗിയറിൽ, തേർഡിലാണ് എപ്പോഴും കംഫർട്ടബിൾ എന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ തേർഡ് അത്യാവശ്യം കംഫർട്ടബിൾ ആണ്. ഇതുപോലെ കട്ടേഴ്സ് വരുമ്പം ആദ്യം ബ്രേക്ക് ഔട്ടിയ ശേഷം മാത്രം, പിന്നെ ലോവർ ഗിയർ ഇട്ട ശേഷം എടുത്തോണ്ട് പോവുക. നിങ്ങൾ സ്പീഡിൽ ഓടിക്കുന്നതും സാധാരണ രീതിയിൽ ഓടിക്കുന്നതും ഒത്തിരി മാറ്റങ്ങളുണ്ട്. അത് നിങ്ങൾ പതുക്കെ മനസ്സിലാക്കി എടുക്കുള്ളൂ. വണ്ടി നിന്ന് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആക്സിലറേഷനിൽ കാല് കൊടുത്ത് തന്നെ എടുക്കുക. ഇനി അടുത്തത് ഞാൻ ഫുള്ള് തിരിച്ചു കാണിച്ചു തരാം, സ്റ്റിയറിംഗിന്റെ എങ്ങനെയാണ് കറക്റ്റ് വിടേണ്ടതെന്ന്. അങ്ങനെ ഒറ്റ വിടരുത് നിങ്ങൾ. ഇത് ഇവിടെ ശരിക്കും തിരിഞ്ഞില്ല, ടേണിങ് കിട്ടിയില്ല. ഇനി വളവിലേക്ക് വരുമ്പോൾ ഉള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. വളവിലേക്ക് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും വളവിന്റെ ഒരു സ്ട്രെയിറ്റ് പാത്ത് പിടിച്ച് തന്നെ നിങ്ങൾ പോവുക. വളവ് വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് രണ്ട് രീതി. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക് പിടിച്ചിട്ട് ഇതുപോലെ വളരെ നൈസായിട്ട് പോകാം. ഒന്ന്, കുറച്ചുകൂടെ എക്സ്പേർട്ട് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ സമയത്തൊക്കെ നിങ്ങൾ ബ്രേക്ക് പിടിച്ച് തന്നെ എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ക്ഷീരമായി പോകാതെ. നിങ്ങൾ കഴിവതും ചെയ്യുന്നത് വളവ് വരുന്നതിന് മുമ്പ് നിങ്ങൾ ആക്സിലറേറ്ററിൽ നിന്ന് കാലെടുക്കുക, സ്പീഡ് കുറയ്ക്കുക. സ്പീഡ് കുറച്ച ശേഷം നിങ്ങൾ ഗിയർ ഒന്ന് ഡ്രോപ്പ് ചെയ്യുക. ആ ഡ്രോപ്പ് ചെയ്യുമ്പോൾ ഞാൻ റോമാച്ചിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് കറക്റ്റായിട്ട് ഡ്രോപ്പ് ചെയ്യേണ്ടെന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കുക. ആ ഡ്രോപ്പ് ചെയ്ത ശേഷം നിങ്ങൾ പതുക്കെ വണ്ടി എടുക്കുക. അന്നേരം നിങ്ങൾക്ക് വളവിൽ കുറച്ചുകൂടെ കൺട്രോൾ വരും. അല്ലെങ്കിൽ നിങ്ങൾ ഒരു സ്പീഡിൽ വന്നിട്ട് ബ്രേക്ക് ഔട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ പുറയിലിരിക്കുന്നവർക്ക്, അതായത് നിങ്ങൾക്ക് യാത്രക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ് ആ കാര്യങ്ങൾ. നിങ്ങൾ ഓൺ ദ ഫ്ലോയിൽ സ്പീഡ് കുറച്ച് വണ്ടിക്ക് ഒരു ജെർക്കിങ്ങും വരാതെ ഗിയർ മാറി പതുക്കെ നിങ്ങൾ വളവെടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ പുറയിലിരിക്കുന്നവർക്ക് വളരെ സുഖമായിരിക്കും. ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൺട്രോളും കിട്ടും. എപ്പോഴും ആന്റിസിപ്പേറ്റ് ചെയ്യുക. ഞാനിപ്പോ എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അങ്ങ് ദൂരെയാണ്, പക്ഷെ എനിക്ക് ഇടയ്ക്കുള്ള കാര്യങ്ങളെല്ലാം അറിയാം. ആരെങ്കിലും ചാടാൻ വരെ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കിയാണ് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. വണ്ടി മൂവിങ് ആണെന്നുണ്ടെങ്കിൽ, ചെറുതായിട്ട് മൂവ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിൽ തന്നെ പോകുന്നതിന് വലിയ വിഷയമില്ല. തീരെ ഒരു സ്ലോ, അതായത് ലെവൽ റോഡിലാണെങ്കിൽ മാത്രം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തിരിച്ചെടുക്കാനായിട്ട്, അതായത് ചെറിയ വഴിയിലോട്ട് തിരിച്ചെടുക്കാനായിട്ട് നിങ്ങൾ വളരെ സമാധാനമായിട്ട് ചിന്തിക്കുക. ഒത്തിരി സ്ട്രെസ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നിങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല, വണ്ടി നിന്ന് പോകും. അപ്പൊ നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ട, ക്ലച്ചിനനുസരിച്ച് ആക്സിലറേറ്റർ കൊടുത്ത് പതുക്കെ എടുത്ത് ശീലിക്കുക. അതൊക്കെ ശീലിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ ഞാനിപ്പം എനിക്ക് ആ ഫ്രണ്ടില്, അതായത് ആ ബമ്പറിന്റെ അവിടെ എന്തുമാത്രം നീളം ഉണ്ടെന്ന് എനിക്ക് ഇവിടെ ഇരുന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ കറക്റ്റ് ആയിട്ട് അവിടെ എടുത്തത്. അപ്പം അതിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക എങ്ങനെയാണ് അങ്ങനെയൊക്കെ ജഡ്ജ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തെന്നും പറഞ്ഞ് ഇതും കണ്ടുകൊണ്ട് ആരും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കാൻ തുടങ്ങരുത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഒരു തുടക്കക്കാരൻ കുറച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യങ്ങൾ, ജസ്റ്റ് ഡ്രൈവിംഗിലേക്ക് തുടങ്ങുമ്പോൾ കാർ ഡ്രൈവിംഗിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ ടെൻഷൻ കുറയ്ക്കാൻ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. വരുന്ന വീഡിയോസിന്റെ അകത്ത് എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട്, ഓരോ സ്ഥലത്തും എങ്ങനെ ഓടിക്കാം, എങ്ങനെ ബ്രേക്ക് പിടിക്കുമ്പോൾ എങ്ങനെ കറക്റ്റായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം,
ഓരോ വഴിയിലൂടെ ഓരോ ഇന്റർസെക്ഷനിലൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാൻ വരുന്ന വീഡിയോസിനകത്ത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു തുടക്കം. നിങ്ങൾ ജസ്റ്റ് കാറിനെ കുറിച്ച് ഒന്ന് അറിഞ്ഞ് ജസ്റ്റ് തുടങ്ങാന്നുള്ളത്. അപ്പോൾ എന്റെ നേരത്തെ കുറെ വീഡിയോസ് ഉണ്ട്, അത് നിങ്ങൾ കാണാം. അതും കൂടെ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കുറെ കൂടെ ഐഡിയാസ് വരും. അപ്പോൾ മുടങ്ങി കിടന്ന ഒരു സീരീസ്, അതായത് എന്റെ ഡ്രൈവിംഗ് ലെസൺസ് എന്നുള്ള സീരീസ് ഞാൻ ഒന്നുകൂടെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി വരുന്ന വീഡിയോസ് ഒത്തിരി അധികം കുറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, അത് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഡ്രൈവിംഗ് ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്. നിങ്ങൾ ടെൻഷൻ അടിക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ടെൻഷൻ അടിക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓടിക്കുന്ന വണ്ടി എന്താണെന്ന് അറിയണം, വണ്ടിയുടെ ഓരോ കൺട്രോൾസും നിങ്ങൾ അറിയണം, വണ്ടിയെ നിങ്ങൾ ഫീൽ ചെയ്യണം. തൊട്ടാണെങ്കിലും അതിൻ്റെ അകത്ത് ഇരുന്നാണെങ്കിലും കുറെ കാര്യങ്ങൾ ഫീൽ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷം മാത്രമേ നിങ്ങൾ വണ്ടി ജസ്റ്റ് ഓടിക്കാൻ തുടങ്ങുള്ളൂ. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും, ടെൻഷനോട് ടെൻഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നന്നായിട്ട് വണ്ടി ഓടിച്ചു തുടങ്ങാം. നമുക്ക് ഇനിയും ഇഷ്ടം പോലെ വീഡിയോസ് ഒക്കെ ഇറക്കാം. അപ്പം അതുവരേക്കും ഇറ്റ്സ് മീ വിനായക് രുദ്രഭാനു സൈനിങ് ഔട്ട് ഫ്രം വീക്ക് വ്ളോഗ്സ്.